ഏഷ്യയിലും ടർക്കി, ടർക്കിയുടെ കുറച്ച് ഭാഗം ഏഷ്യയിലും കുറച്ച് ഭാഗം യൂറോപ്പിലും. ഈജിപ്തോ? ഈജിപ്ത് പറ ആഫ്രിക്കയിലും ഈജിപ്തിൻ്റെ മെയിൻ ഭാഗം, മെയിൻലാൻഡ് ഈജിപ്ത് എന്ന് പറയുന്നത് ആഫ്രിക്കയാണ്. പക്ഷേ ഈ ഒരു ഭാഗം കണ്ടോ ഗ്ലോബില്, ഈ ഒരു സിനായ് പെൻസുല എന്ന് പറയുന്നത് അത് ഏഷ്യയിലാണ്. അപ്പോൾ നമുക്ക് ഇതെന്താ പറയാൻ പോകുന്നത്? റെഡ് സി. റെഡ് സി ഐസ് ആവുമോ? റെഡ് സിയാണ് ഏറ്റവും ചൂടുള്ള സീസിൽ ഒരെണ്ണം. സാധാരണ സീസിലൊക്കെ എന്താ, സാധാരണ സീയിലൊക്കെ താഴോട്ട് പോകും തോറും ഭയങ്കര ആഴമല്ലേ, ആഴത്തോട്ട് പോകും തോറും ഭയങ്കര തണുപ്പാവും. പക്ഷേ റെഡ് സീയിൽ എത്ര ആഴം പോയാലും അത്യാവശ്യം ചൂടായിരിക്കും, 22 ഡിഗ്രി വരെയൊക്കെ ഉണ്ടാവും. റെഡ് സി ലോകത്തെ ചൂടുള്ള സീസിൽ ഒരു സിയാണ് റെഡ് സി. ശരി, അപ്പോൾ റെഡ് സി എന്ന് പറയുമ്പോൾ എന്താ, ചൂട് മാത്രമല്ല ഉപ്പിൻ്റെ അളവും ഭയങ്കര കൂടുതലാണ്. അത് ഡെഡ് സി, അത് സി ആണോ? ഡെഡ് സി ശരിക്കും സി ആണോ? അല്ല, അതെന്താണ്, നമ്മുടെ ജോർദാൻ റിവർ എന്ന റിവർ ഉണ്ട്, അത് വന്ന് എൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണ്, അത് സി അല്ല. അതൊരു ലേക്ക് ആണ്, ലേക്ക് പോലെ ആണ്. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഉപ്പുണ്ട്, ഇതിൽ ഉപ്പുണ്ട്, ആ റെഡ് സിയേക്കാൾ ഇത്ര ഇത്ര കൂടുതൽ ഉപ്പാണ്. അപ്പോൾ അതിൽ പൊങ്ങിക്കിടക്കും, ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് ഇത് പൊങ്ങിക്കിടക്കില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എന്താ, ഇത് ഇന്ത്യൻ ഓഷൻ അല്ലേ? അപ്പൊ ഇന്ത്യൻ ഓഷന്റെ ഒരു ഭാഗം, ഇന്ത്യൻ ഓഷനെക്കാളും ഉപ്പുണ്ട്. ഇന്ത്യൻ ഓഷന്റെ ഒരു ഭാഗം ഈ, ഇത് ആഫ്രിക്കയാണ്, ആഫ്രിക്കയുടെയും ഇത് ഏഷ്യയാണ്. ഏഷ്യയുടെ ഇടയിൽ ഒരു ചെറിയ ഒരു നാരോ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, എന്നാൽ വളരെ മെലിഞ്ഞൊരു സ്ഥലം. ഒരു ഒരു ആ ഏരിയയിൽ അങ്ങോട്ട് ഈ ഇന്ത്യൻ ഓഷനിലെ വെള്ളം കയറും, അതാണ് റെഡ് സി. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഓ ഇന്ത്യൻ ഓഷൻ്റെ ഭാഗമായിട്ടും ഉപ്പ് കൂടുതൽ എന്താ റെഡ് സീയിൽ? ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടും ഒരേ ഓഷനല്ല, ഇങ്ങനെ കയറി വരുമല്ലേ, പിന്നെ എന്തുകൊണ്ടോ അവിടെ ഉപ്പ് കൂടുതൽ? എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ആ പക്ഷേ ഉപ്പ് കൂടുതൽ റെഡ് സീയിൽ, എന്തുകൊണ്ടാണ്? അവിടെ ഭയങ്കര ചൂടല്ലേ ഈ ഭാഗത്ത്, ഇപ്പോൾ ആഫ്രിക്കയിലും ഈ സഹാറ മരുഭൂമി ഈ ഭാഗത്ത് അല്ലേ, ഈ ഭാഗത്ത് സൗദി, പിന്നെ അവിടെ മഴയൊക്കെ കുറവാണ്, പിന്നെ ഇത് ചുറ്റും ലാൻഡ് അല്ലേ, ലാൻഡ്. അപ്പോൾ ഇവിടെ ഒരു കോൺസെൻട്രേഷൻ കൂടുതലാണ്, ഇവിടത്തേക്കാൾ ഉപ്പ് കൂടുതലാണ് ഇവിടെ. അപ്പോൾ ഇതാണ് റെഡ് സി. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞേ, ഇത് ആഫ്രിക്ക അല്ലേ, അപ്പോൾ ഇവിടെ ഈജിപ്റ്റ് ആട്ടോ വരിക, കാണുന്നില്ലെങ്കിൽ ഇവിടെ ഈജിപ്റ്റ് വരും. ഇവിടെ സുഡാൻ, എറിട്രിയ എന്നൊരു രാജ്യമുണ്ട്, ജിബൗട്ടി എന്നൊരു രാജ്യമുണ്ട്, സൊമാലിയ സ്ഥലം, സൊമാലിയ, സൊമാലി ലാൻഡ്. ഇത് യമൻ, സൗദി അറേബ്യ. അപ്പോൾ റെഡ് സി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചെറിയൊരു വള്ളി പോലത്തെ ഒരു സ്ഥലമാണ്. റെഡ് സിയിൽ പൊതുവേ ആഴം കുറവാണ്, പക്ഷേ ചില ഏരിയാസിൽ ഭയങ്കര ആഴമുണ്ട്. പൊതുവേ ആഴം കുറവാണ്, പക്ഷേ ചില ഏരിയയിൽ ഭയങ്കര ആഴമുണ്ട്. പിന്നെ ഇത് വലിയൊരു ട്രേഡ് റൂട്ട്, അതായത് കുറേ കപ്പലുകൾ പോകുന്ന റൂട്ടാണ്, ചരക്ക് കപ്പലൊക്കെ ആയിട്ട്. തന്നെ പണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു കപ്പൽ കുടുങ്ങിപ്പോയില്ലേ, അത് ഇതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത്, സ്വിസ് കനാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് കാണിക്കാം നമുക്ക്, പക്ഷേ അതിനെപ്പറ്റി അധികം പറയുന്നില്ല. അപ്പോൾ കുറേ രാജ്യങ്ങൾ ഇതുമായിട്ട് ബന്ധമുണ്ട് അല്ലേ, ഈ സീയായിട്ട് അടുത്ത് കിടപ്പുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ വേറൊരു ഭാഗം നോക്കുകയാണെങ്കിൽ, പടത്തിൽ മുകളിലോട്ടില്ല, അപ്പോൾ ഇതിപ്പോൾ മുകളിലോട്ടുള്ള ഭാഗമാണ്. ആ റെഡ് സീ വന്നിട്ട് ഇവിടെ എന്താവും, ഇത് ഈജിപ്റ്റ്, ഇത് മെയിൻലാൻഡ് ഈജിപ്റ്റ്, നേരത്തെ പറഞ്ഞില്ലേ ആഫ്രിക്കയുടെ ഭാഗം, ഇത് ഏഷ്യയുടെ ഭാഗം ഈജിപ്റ്റിൻ്റെ, സിനായ് പെൻസുല എന്ന് പറയുന്നത്. സിനായ് എന്താ, ഒമാൻ കാണൂല, ഇത് മോൾ ഭാഗം കാണിക്കുന്നത്. അപ്പൊ ഇത് ഈ റെഡ് സി കണ്ടോ, റെഡ് സിയുടെ മോൾ ഭാഗം ഇതാ റെഡ് സി. അത് താഴോട്ടല്ലേ നമ്മൾ നേരത്തെ കണ്ടേ, ഇതിപ്പോ മുകളിലോട്ടുള്ള ഭാഗം. ഈ ഗ്ലോബ് നോക്കിയേ, ഈ ഭാഗമാണ് ഇപ്പൊ നമ്മൾ നോക്കുന്ന, ഈ ഭാഗം നേരത്തെ കണ്ട ഈ ഭാഗമാണ് അല്ലേ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ എന്താ, ഈ റെഡ് സി ഗൾഫ് ഓഫ് അക്കബ എന്നൊരു സ്ഥലമുണ്ട്, ഗൾഫ് ഓഫ് സ്വിസ് എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ അക്കബ എന്ന് പറഞ്ഞാൽ ജോർദാനിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഉള്ളിലേക്ക് ഇവിടെ വീണ്ടും റെഡ് സി ഈ രാജ്യങ്ങളുടെയൊക്കെ ഇടയിലേക്ക് പോകുന്ന ഈ ഒരു സ്ഥലമാണ് ഗൾഫ് ഓഫ് അക്കബ. അപ്പോൾ അവിടെ ഗൾഫ് ഓഫ് സ്വിസിലും പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 പോയിട്ട് ഇതാണ് റെഡ് സി. ഇവിടെ ഇന്ത്യ, ഇവിടെ ഇന്ത്യൻ ഓഷൻ നോക്കുക, ഇത് ഇന്ത്യൻ ഓഷൻ, ഇത് റെഡ് സി, ഇത് സ്വിസ് കനാൽ, അല്ല സോറി, ഇത് സിനായ് പെൻസുല,
ഇത് ഗൾഫ് ഓഫ് അക്കബ റെഡ് സീയുടെ ഭാഗമാണ് കണ്ടോ. ഇത് ഗൾഫ് ഓഫ് സ്വിസ് അതും റെഡ് സീയുടെ ഭാഗമാണ്. മനസ്സിലായോ? ഇന്ത്യൻ ഓഷ്യൻ എന്താ താഴോട്ട് പോയാൽ ഇവിടെ ഇന്ത്യൻ ഓഷ്യൻ, ഇവിടെ എന്താ സൗദി അറേബ്യ, ഇവിടെ ബാക്കി ആഫ്രിക്ക അല്ലേ. ഓക്കെ, അപ്പൊ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ എന്താ ഈജിപ്ത് രണ്ട് സ്ഥലത്ത് ഉള്ളപ്പോ എന്താ പറയാ ട്രാൻസ് കോണ്ടിനെന്റൽ. ഈ ബീച്ച് വരെ പോകുന്നുണ്ട്, ഈ ബീച്ച് വരെ പോകുന്നുണ്ട്. ഇവിടെ ജോർദാനിൽ ബീച്ചുണ്ട്, ജോർദാനിലുണ്ട്. ഇവിടെ ദൈത്യ രാജ്യം ഇസ്രയേൽ, ഇസ്രയേലിൽ ഐലാത്ത് എന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു പോർട്ട് ഉണ്ട്. റെഡ് സീയുടെ ബീച്ച് ഇവിടെ എല്ലാം ബീച്ച് ആയിരിക്കുമല്ലോ. സൗദിയിലുണ്ട്, ജോർദാനിലുണ്ട്, ഇസ്രയേലിലുണ്ട്, ഒമാനിൽ ഇല്ല, യമനിലുണ്ട്, യമനിലുണ്ട്, ഒമാനിലില്ല. പിന്നെ ഇതൊക്കെ ഈജിപ്റ്റ് ഭാഗം. പിന്നെ ഇവിടെ ഇത് രണ്ടും ഈജിപ്റ്റാ. ഇത് ഉണ്ട്, ഇത് സിനായ് പെൻസുല, ഇത് മെയിൻലാൻഡ് ഈജിപ്ത്. ഇത് രണ്ടും ഈജിപ്റ്റാ. ഈജിപ്തിന്റെ ഇടയിൽ കൂടെ ഇവിടെ അല്ലേ പോന്നെ. ഇതെന്താ സംഭവം? ഇതാണ് സ്വിസ് കനാൽ കണ്ടോ. ഇവിടൊക്കെ മരുഭൂമിയാണല്ലോ. ഈ സ്വിസ് കനാൽ എന്ന് പറഞ്ഞാൽ എന്താ, ഇത് മനുഷ്യനുണ്ടാക്കിയ ഒരു വാട്ട് മീൻസ് ഒരു ഒരു കനാലാണ്. ഇവിടെ മെഡിറ്ററേനിയൻ എന്നൊരു സീ ഉണ്ട്. ഈ മെഡിറ്ററേനിയൻ സീയെയും ഈ റെഡ് സീയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാല് ആൾക്കാരുണ്ടാക്കി കുഴിച്ച് കുഴിച്ച്. അപ്പൊ അതിൽ കൂടെ ഷിപ്പ് വരും. എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര കുറെ വർഷങ്ങളെടുത്ത് ചെയ്ത, 10 വർഷത്തോളം എടുത്ത് ചെയ്തൊരു പരിപാടിയാണ്. അപ്പൊ അതിലേക്ക് കൂടെ ഷിപ്പ് വരും. പണ്ട് കഴിഞ്ഞ വർഷം ഒരു ഷിപ്പ് ഇവിടെയാ കുടുങ്ങിയത്, ഓർമ്മയില്ലേ? അപ്പൊ കുറെ ഭയങ്കര ബുദ്ധിമുട്ടായില്ല. അപ്പൊ അത് അവിടെയാ കുടുങ്ങിയത്. പിന്നെ ഈ റെഡ് സീക്ക് റെഡ് കളർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? എന്തോ ആൽഗ എന്നൊക്കെ പറയുന്നു, പക്ഷെ അതെന്താന്ന് ഉറപ്പൊന്നുമില്ല ആൾക്കാർക്ക്. അതാണെന്നും പറയുന്നു, അല്ലാണ്ട് വേറെ ഡയറക്ഷനിൽ ഏതോ ഭാഷയിൽ വേറെ ഡയറക്ഷനിൽ റെഡ് എന്ന് പറഞ്ഞാൽ സൗത്ത് ആന്നുള്ളതും പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഉറപ്പില്ല. അതൊന്നും ഉറപ്പില്ല കേട്ടോ. ശരി, ഇവര് പറ്റുന്ന ഒരാളതിലേ കൂടെ പണ്ട് പോയിട്ടുണ്ട്, അയാളുടെ ഷിപ്പ് അവിടെ മുങ്ങിയിട്ടുണ്ട്, അയാൾ മരിച്ചില്ല, അയാൾ എന്നിട്ട് ഇന്ത്യയിലൊക്കെ പണ്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. രക്ഷപ്പെട്ടെന്ന് അറിയില്ല. അപ്പോ ബേസിക്കലി റെഡ് സീ എന്ന് പറയുമ്പോ ഇന്ത്യൻ ഓഷ്യന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. അതിന് അയാൾ പണ്ടാവേ, വളരെ പണ്ട്. അതെ, അപ്പോ ഇതാണ് റെഡ് സീ. വേറെ ഇപ്പൊ എന്താ ഉള്ളത്? അപ്പോ ഏതൊക്കെ രാജ്യങ്ങളിലൂടെ റെഡ് സീ പോകുന്നുണ്ട്? ഈജിപ്റ്റ് ഉണ്ട് അല്ലെ, ഈജിപ്റ്റ് ഉണ്ട്, പിന്നെന്താ ഉള്ള ഇസ്രയേൽ ഉണ്ട്, ജോർദാൻ ഉണ്ട്, സൗദി ഉണ്ട്, യമൻ ഉണ്ട്, പിന്നെ ആഫ്രിക്കയിൽ വേറെ ഏതാ സുഡാൻ ഉണ്ട്, പിന്നെ ജിബൗട്ടി, ജിബൗട്ടി എന്നൊരു രാജ്യമുണ്ട്, പിന്നെ സൊമാലിയയുടെ താഴ്ഭാഗം. സൊമാലി ഇല്ല, സൊമാലി ആകുമ്പോഴത്തേക്ക് തീരുക അല്ലെ, സൊമാലിയെ നമ്മ തീരും. അപ്പോ റെഡ് സിയെ പറ്റി നമ്മൾ ഇത്രയും പറഞ്ഞാൽ പോരെ. ഓക്കെ, പിന്നെ റെഡ് സി ഇതെങ്ങനെ ഉണ്ടായത്? ഈ റെഡ് സി ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. ഇതിപ്പോ നമ്മുടെ ഗ്ലോബാന്ന് വിചാരിച്ചോ, ഇതിപ്പോ ആഫ്രിക്ക നമ്മൾ ഇങ്ങനെ വരയ്ക്കാന്ന് വിചാരിച്ചോ. പിന്നെ ഏഷ്യ ഇവിടെ ഉണ്ടാവുമല്ല, പണ്ട് ആഫ്രിക്ക ഏഷ്യയൊക്കെ ഒരുമിച്ചിരിക്കുകയായിരുന്നാണ് പറയപ്പെടുന്നത്. ആണ്. അപ്പോ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പൊ ഓരോ പ്ലേറ്റ് പ്ലേറ്റ് ആയിട്ടാണ് ഈ ലാൻഡ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഈ കുറെ നാൾ കഴിയുമ്പോൾ ഇത് തമ്മില് സെപ്പറേറ്റ് ചെയ്യും, ദൂരെ ദൂരെ പോവും. അപ്പൊ എന്താ പറ്റുക, കുറെ വർഷം ഡൈനോസർ ഒക്കെ ഉണ്ടായിരുന്ന സമയത്തോ അതിന് ശേഷമോ കണ്ട എന്ത് സംഭവിച്ചെന്ന് വെച്ചാല് ആഫ്രിക്കയിലാണെങ്കിൽ ഈ ഏഷ്യ ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ടു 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 വന്നു. അപ്പൊ വിട്ടു വിട്ടു വന്ന് ഇത് വേറെ പ്ലേറ്റും ഇത് അറേബ്യൻ പ്ലേറ്റും ഇത് ആഫ്രിക്കൻ പ്ലേറ്റും ആണ്. അപ്പൊ അതിക്ക് മനസ്സിലാവില്ല എന്നാലും അങ്ങനത്തെ രണ്ട് സാധനമുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു, അപ്പൊ അങ്ങോട്ട് ഇന്ത്യൻ ഓഷ്യനിലെ വെള്ളം കയറി, അങ്ങനെയാണ് റെഡ് സീ ഉണ്ടായതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതാണ് ഡൈനോസർ സമയത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഏതോ ഒരു ടൈമിലാണ്, കുറെ ഒരു കുറച്ച് നാൾ മുന്നേ ആണ്. ഡൈനോസറിന്റെ മുന്നേ ആണോ ശേഷമാണോ എന്നോ ഉറപ്പില്ല, മിക്കവാറും മുന്നേ ആയിരിക്കും. ഡൈനോസറിന്റെ മുന്നേ ആണെന്ന് തോന്നുന്നു. ഡൈനോസറിന് മുന്നേ ഷാർക്ക് ഉണ്ടായിരുന്നല്ലോ.